सुगंध पु मधु महबूब मालपुरम ചുരുക്കത്തിൽ ചതുർമേയിൽ പാത നടന്ന് ഞാൻ നെരുക്കത്തിൽ ഒരു കുന്ന് കേറുമ്പോൾ ഉമ്മകളാണ് ഹുസൈനു ജമാൽ പൊന്നാരെ താളം മികന്റെ ബിവി ഹേമങ്ങൾ മെത്തെ പണി ചിത്തിരം ആഭരണ കോവായാണിന്റെ ബിവി കടകി മണത്തെ സാമേയത്തിൽ ഉടനവനെത്തി മാനസുള്ളിൽ സരസിജ മുറ്റി മാതൂരത്തെ മുസിനുജമാല അവളുടെ തരമായി നോക്കി മാറും വീടും ജനതുടഹാല തന തന തന്ത താനാ തന്ത തന തന തന്ത താനാ തന്ത തന തന തന്ത താനാ തന്ത തന തനി താന തനിനാ തന തന തന്ത താനാ തന്ത തന തനി താനുതലാമെന്ന പ്രഭുപുത്രൻ ലൈലയിലാസി തങ്ങേ അറ്റം അവളെ വിവാഹം ചെയ്യണമെന്നുള്ള കഥ കൂണ്ട് ലൈലാൻ്റുപ്പതൻ മുന്നിൽ തൽക്ഷണം ചെന്നിട്ട് കഥ മുണ്ട് പോയിനാർ ഗുരുസേരം ആടെങ്കിലും നബീസമ്മ പോയിനാർ ഇതാലെങ്കും മണ്ണാർക്കാട് വെട്ടിക്കല്ലടിക്കാരവിടെ കല്ലടിക്കാരാണോ വെട്ടിക്കല്ലടി എന്ന് അവർക്ക് പറയാം. ഈ കല്ലടിക്കാരെ നേരെ താഴെ കൂടുതലാ. കല്ലടിക്കാർ വലിയ പൈസക്കാരല്ലേ, ഓരെ ചെറിയ അവർക്ക് കളിക്കാൻ കൊണ്ടുപോയി ഞങ്ങളെ. ഞങ്ങൾ ഇവനാടി മരുതമ്പാറ മേരുപ്പാത്ത അയാളാണ് അതിന്റെ ആളെ. ഞങ്ങളെ ഇവിടുന്ന് പന്ത്രണ്ട് ആളെ കൊണ്ടുപോയി അലകളിലേക്ക് നടന്നിട്ട് അവിടുന്ന് ഒരു എം യു ബസ് എന്ന് പറഞ്ഞിട്ടൊരു ബസ് ഉണ്ടായി, എം എം ബസ്. അത് മണ്ണാർക്കാട്ടിൽ പഴയ ബസ് അത് ആറ് മണിക്ക് അവിടെ ചെന്നിറങ്ങിയാൽ അവിടുന്ന് പിന്നെ 6 കിലോമീറ്റർ നടന്നു പോകണം ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, കല്യാണ വീട്ടിലേക്ക്. അവിടേക്ക് ഞങ്ങൾ നടന്നു പോയി അവിടെ ചെന്ന്. അപ്പൊ അവിടെ ഈ കോഴിക്കളിക്കാർ വരുന്നെന്ന് പറഞ്ഞപ്പോ അവർക്കൊരു പ്രത്യേക സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു അവരെ. കാരണം അവരെ ജീവിതത്തിൽ അവിടെ ഈ കോഴിക്കളി എന്ന് പറഞ്ഞ സാധനം ആദ്യമായിട്ട് കാണുകയാണ്. അവിടെ കുറെ വയസ്സായ ആളുകളും കുപ്പാടാത്ത കുറെ തന്താരി ഓരോരോ മനുഷ്യന്മാരുടെ കയ്യൊക്കെ ഈ വണ്ണുണ്ടായിരുന്നു. ആ മേത്തുകൂടെ ഒക്കെ അലാക്കിന്റെ രോമ തൊപ്പിയൊക്കെ അരയിട്ട് വിത്തൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് കയ്യിട്ട് വടി ഉണ്ടാവും. കോഴിക്കളിക്കാർ വന്നിട്ടു പറഞ്ഞോളൂ കൂടെ ഇങ്ങോട്ട് കയറി വരി എന്ന് പറഞ്ഞു. എല്ലാരും ഇങ്ങോട്ട് കയറ്റി അവത്തുക്കാട് വിളിച്ചുകൊണ്ട് പോയിട്ട് അവത്ത് പ്രത്യേക ഒരു റൂമിലൊക്കെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അവിടെ കുറെ വെള്ളം ചായയും അതും ഇതൊക്കെ തന്നിട്ട് പിന്നെ കുറെ കറി. അപ്പൊ ഈ മേൽപ്പാട പറഞ്ഞിട്ടാണ് ഈ കോഴിക്കളിക്കാർക്ക് വേറെ ഒന്നും വേണ്ട, കറി കൊടുത്താൽ മതി പറഞ്ഞിട്ട് അവടി അവിടെ പോയിട്ട് കറി മാത്രമാക്കി. അപ്പൊ ചുരുക്കം പറഞ്ഞ അതില് കറിയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇരിക്കാനായിക്കണ്ട ഈ കോലിന്റെ ചെലപ്പിച്ച് ഒച്ച കേട്ടിട്ട് നോക്കുമ്പോ ഇങ്ങോട്ട് കൂടിപ്പിച്ചൊക്കെ പാടെ ആളുകൾ ചെറുമക്കളും കുട്ടികളും മക്കളും പെണ്ണുങ്ങളും ഒക്കെ പാടെ. അപ്പൊ ചെറിയ മിറ്റാണ്, പെരി കൂടിയൊക്കെ വലിയ അലാക്കിന്റെ പെരിയാണ്. മുറ്റം ഒരു ഭാഗത്ത് ചെറിയൊരു മിറ്റാണ്, അതിന്റെ അപ്പുറത്തെ കൂടിയൊക്കെ മുള്ളോണ്ട് വെയിലടിച്ച് കന്നത്തെ മാതിരിലും മാതിരും കയറ്റൊന്നും അല്ല. അതില് അവിടെയാണ് കളി. അപ്പുറത്തൊക്കെ ചോറ് വെക്കലും മൈക്ക സെറ്റും ഒക്കെ ഉണ്ടേ. അന്ന് ഈ മൈക്ക സെറ്റ് തുടങ്ങിക്കോളും കല്യാണത്തിന്. ആ അപ്പൊ കോഴിക്കളിക്കാർക്ക് മൈക്കൊക്കെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഈ മേരിപ്പാക്കി. അപ്പൊ ഈ മൈക്ക സെറ്റ് അന്ന് കല്യാണ വീട്ടിൽ കൂട്ടിയല്ലോ. രാത്രി കല്യാണമാണ്, അന്ന് പകലില്ല, രാത്രി ഉള്ളു. മൈലാഞ്ചി കല്യാണം, മൈലാഞ്ചി കല്യാണം ഒന്നുമില്ല, രാത്രി കല്യാണം. രാത്രി പകലും കല്യാണമല്ല. ഇപ്പൊ അതിനൊന്ന് പരിഷ്കരിച്ച് മൈലാഞ്ചി മൈലാഞ്ചി കല്യാണമായി. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങളെ കളിച്ച ഒരു ഭാഗത്ത് കൊണ്ടുപോയി കളിച്ചു കളിച്ച് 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 കുഴങ്ങി എല്ലാരും. ഇതൊന്ന് വേറിട്ട് പോവാൻ അപ്പുറത്തെ അലാഖിന്റെ വെയിലി, ഇപ്പുറത്ത് ഈ തന്താരൊക്കെ പാടെ വടിയും കഴിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. കളി നിർത്താൻ കൊള്ളല്ല, കളി നിർത്താൻ കൊള്ളില്ല. പിന്നെ കറി വേണമെങ്കിൽ ഇനി കൊണ്ടുവന്ന് കൊടുക്കാൻ, കറി കൊണ്ടു തുടങ്ങി കളിച്ചിട്ടേ കളിച്ചിട്ടേ എന്ന് അറിയിപ്പിട്ട. കറി കൊടുത്താൽ കളിക്കുന്നുള്ളത് മറ്റേ ആദ്യം പറഞ്ഞു പറഞ്ഞിട്ടുണ്ടാവും. ഈ മേരിപ്പാക്കി ഒന്നിപ്പോ നമ്മക്ക് അറിയില്ലല്ലോ. അതിന് ഓരോരുത്തർ പറ്റേ കുഴങ്ങി. അതിന്റെ അവസാനം പിന്നെ ഈ മേരിപ്പാക്കാനോട് ഞാൻ പറഞ്ഞു, ഇതിപ്പോ ഈ കറി ഇങ്ങനെ കുടിച്ചുകൊണ്ട് കളിച്ച് മരിച്ചാനാവൂല, ഇതെല്ലാം അവസാനിച്ചിട്ട് ഇവിടുന്ന് പോകണം. അപ്പൊ അതിനെന്തെങ്കിലും ഒരു മാർഗങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അല്ല കുറച്ചുകൂടി കളിച്ചാതെ പോലും വിടൂല, നമുക്ക് പൈസ ഒക്കെ തരും എന്ന് പറഞ്ഞു. എത്രയെ തരുമെന്ന് ചോദിച്ചു. ആളും പൗപ്പ് തുറപ്പിട്ടറാന്ന് പറഞ്ഞപ്പോ ഗ്രാഹകര് അന്ന് 10 രൂപ കിട്ടുക എന്ന് പറഞ്ഞാലേ എന്താ ചെയ്തിരിക്കണേ. ഒരു പാവനത്തിന് അന്ന് 90 രൂപയാണ്, ആ ഒരു പാവൻ സ്വർണത്തിന് 90 രൂപയാണ് അന്ന്.
അപ്പൊ ഒരാൾക്ക് 10 rupees ഇട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് 12 ആൾക്ക് 120 rupees കിട്ടും. ഒന്നിച്ചിരാനും പാമ്പാതാളൊക്കെ ആയി നഞ്ഞി മരിച്ചാലും വെള്ള കളിച്ചിട്ടേ അയാൾ കളി വീണ്ടും തുടങ്ങി കളിച്ചു. അവസാനം ഇങ്ങനെ ഈ കഴി ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു, കല്യാണക്കാർക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു, കല്യാണം പിരിയണില്ല, പുതിയാപ്പിളൊക്കെ വരാ പിന്നെ നേരെ വിളിക്കാൻ കാലത്തൊക്കെ വരി. അങ്ങനെ കളിച്ച് ഞങ്ങളതില് ഈ കറി ഉണ്ടാക്കണ വലിയ ചെമ്പിലാണ് ഉണ്ടാക്കിയേ, ഇത് കൊടുത്ത് കൊടുത്ത് കറിയൊക്കെ കഴിഞ്ഞു പോകും. അവസാനം ഈ തന്താണ്ട് കൊണ്ടു കൊടുക്കണ്ടേ കറി കൊണ്ടുവന്ന് കൊടുക്കുകയെന്ന് പറഞ്ഞു. പിന്നെ ഈ കറി കൊണ്ടുവന്നാ പിന്നെയും കളിച്ചാനാണ് ഈ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അപ്പൊ ഈ മഞ്ഞത്തി എന്തേട്ട് ഇതൊക്കെ പാടെ കുത്തി കലക്കിയിട്ട് കൊറേ വെള്ളമൊക്കെ പാർന്നിട്ട് കൊറേ പൊന്നിടാതെ ഒക്കെ പാടെ കലക്കിയിട്ട് കൊറേ കൽക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ ചിലവരൊക്കെ തൂത്തു വെള്ളമല്ല ഇതില്. അതിന് ഞാൻ പിന്നെ താനി തനും തനും തന്നാനോ തനി താന തന്തനും തന്നാനോ പാട്ട് പാടി കൊടുത്തു. ആൾക്കാർ പാടി അടിപെട്ട് കൊത്തി പിടിത്താരോ അനൈതാലിയും മാലയറുത്താരോ പിടിപെട്ട് സിന്നും കടിത്താരോ പിച്ച ചട്ടയും കീറപ്പെടുത്താരോ മണ്ണിൽ സുരൂജി നിഗന്താനെ മഹമണ്ണാര കാട്ടിൻ്റെ കത്താനെ ഇല്ലിക്കെട്ടെന്തിന് മുള്ളെന്തിന് തടി തള്ളിങ്ങോണ്ട് എന്തിന് പോണുങ്ങളെ അക്കറി ഇക്കറി ഉപ്പില്ലാത്ത അക്കറി അപ്പണ്ണിന് എന്തിന് കൊള്ളുങ്ങളേ. ഓനെ കളി നിർത്താൻ വേണ്ടിയാണ് അങ്ങനെ പാടി കൊടുത്തു പാട്ട്. അതിന് തണ്ടാൻ പെണ്ണുങ്ങളെ കറിയിൽ ഇപ്പിട്ടിട്ടില്ലെന്ന് വെച്ചിട്ട് പാടിയിട്ടാണ് നീച്ചു. അതിനോട് കൂടെ ഞങ്ങൾ ചാടി പുറത്തേക്ക്. ഈ കോലും ചെലമ്പും എല്ലാം പാടെ ഒരാളെ ഏറ്റ. ഈ 10-15 ആളെ കോലും ചെലമ്പും ഒരാളെ ഈ ചെഞ്ചരന്ന് വന്ന അയാളെ ഏറ്റ. അയാളത് ആർക്കും കൊടുക്കൂല. അയാളെ കളിയാനാണ് ജീവനാണ്. അത് കോലും ചെലമ്പും കൊടുത്തിട്ടുള്ള ഏർപ്പാടില്ല. ഡിപ്രസം കളിയാണെങ്കിലും അയാൾ വെറുതെ ഏറ്റിങ്ങോ. അന്നത്തെ കാലത്തൊക്കെ കളി പഠിക്കുന്ന സമയത്ത് കളി പഠിക്കുമ്പോ തെറ്റിപ്പോയാല് എങ്ങനെയാണ് ഗുരുക്കന്മാര് എന്തായാലും ശിക്ഷ എന്താ വന്നിരുന്നത്? ശിക്ഷ ഒരുപാട് ഞാൻ പറഞ്ഞു കൊടുത്തു നോക്കും. അങ്ങനെ കളിക്കണീനടിയിൽ വേണ്ടേ കോലി തെറ്റിയല്ല അവിടെ ഇല്ല ഇവിടെ ഇല്ല താഴത്തെ മേലെ അങ്ങട്ടും അങ്ങട്ടും എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഈ വട്ടക്കളി ഇങ്ങനെ മുട്ടുമ്പോ നേരാണല്ലേ കൈമ പിടിച്ച് മുട്ടിച്ചു കൊടുക്കും. കുറെ മുട്ടിച്ചിട്ട് നേരാണല്ലെങ്കിൽ വേണം 4 മുട്ടു കൊടുക്കും. അപ്പുറത്ത് നിന്ന് കാണാന്ന് പറയും. പഠിപ്പിച്ചിരുന്ന ആളുകള് ഞാൻ പഠിപ്പിച്ചിരുന്ന ചെറുക്കന്മാർക്ക് തെറ്റൂലായിരുന്നു. ഒരിക്കലും പേടിയായിരുന്നു. ഓരോട് ഞാൻ പറഞ്ഞിരുന്നു ശരിക്ക് കളിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യ എടുത്ത് നാളെ കളിച്ചാൻ പറയരുത്. ഞാൻ പാടുന്ന പാടുന്നതിനനുസരിച്ച് ശരിക്കും കളിച്ചണം. അതിന് പറ്റിച്ച് പഠിച്ചാൽ മതി പറഞ്ഞ ഒരു കൂസാറായിട്ട് കളിക്കുകയും ചെയ്തു. നമ്മളീ കാവണ്ണാം ചാക്കന്റെ ചെറുക്കനൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ ഉനക്ക് എന്ത് മട്ടത്തിൽ കളിച്ചെന്നറിയോ? തെറ്റിനാളുകളെ കൂട്ടിക്കുന്നാലാണോ ഈ രണ്ട് കോതുകൊണ്ട് കൈകൊണ്ടൊക്കെ കൊടുക്കും. ഇത് മേടലാണ് ഈ മണ്ടക്ക് തലക്ക് പിന്നെ കുട്ടികളുടെ പ്രതികരണം എങ്ങനെയൊക്കെ? അപ്പൊ കുട്ടികൾക്ക് അത് സന്തോഷമാണ്. സന്തോഷം കല്ല് കിട്ടിയ കൊലക്ക് സന്തോഷമാണ്. പക്ഷെ ഇന്നത്തെ കുട്ടികള് ഇങ്ങനെ പഠിപ്പിക്കുന്ന ആളുകള് തല്ലിയാലും അല്ലെ ചെറിയ രീതിയിൽ ശാസിച്ച അവരെ കുട്ടികളെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത് അല്ലെ? സഹിക്കാൻ കഴിയൂല. പഴയ ഒരു തലമുറയും പുതിയൊരു തലമുറയും തമ്മിലുള്ള വലിയൊരു വ്യത്യാസമാണ് അത് അല്ലെ? അവർക്ക് നമ്മൾ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും നമ്മളോട് സ്നേഹമാണ്. സ്നേഹമാണ്, സന്തോഷമാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് കാട്ടിയാലും ഒരു ദേഷ്യം ഉണ്ടാവില്ല. അതിന് എന്തിനാ പറഞ്ഞു ഞങ്ങൾ ഈ സുവർണിന്റെ മുമ്പിൽ വന്നിട്ട് ഈ ചാക്കും കെട്ടൊക്കെ പാടെ ഈ അവിടെ ഇറക്കി വെച്ചിട്ട് ചായക്ക് കയറി ഹോട്ടലില്. ഹോട്ടലൊന്നും നേരമ്പോഴും അടക്കൂല. അപ്പൊ അവിടെ ഇറക്കിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോ ഈ ഇതൊക്കെ പാടെ കിരിങ്ങിയാണ്ട് ഒച്ചപ്പെട്ടു. ഈ ചാക്ക് ഇങ്ങനെ ഇറക്കി വെച്ചപ്പോഴേ അപ്പൊ ഈ ഹോട്ടലിൽ കുറെ ആളുകളുണ്ട്. ഈ ലോറിക്കാരും ഡ്രൈവർമാരും മറ്റുള്ള മനസ്സിലൊക്കെ ഇവരൊക്കെ പാടെ ഈ 4 മണി സമയത്ത് വണ്ടികൾ പോണതും വരുന്നതും ഒക്കെ തിരക്കല്ലേ. അപ്പൊ ഉള്ളക്കൊന്നും മഴമാക്കാന്റെ പീക്കെ റോഡ് വയസ്സുകാരുണ്ട്. പിന്നെ അട്ടപ്പാടിക്ക് പോലെ 2 ബസ്സൊക്കെ ആ സമയത്ത് ഓടുന്ന സമയമാണ്. അപ്പൊ മഴമാക്കിയും കുറെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് അട്ടപ്പാടിക്ക് പോകാൻ വേണ്ടിട്ട്. ഈ ഒച്ച കേട്ടപ്പോ ആരടാ എന്തടാ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ആൾക്കാർ വന്ന് കൂടി. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കോലിക്കളിക്കാരാണെന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ എനിക്ക് അപ്പൊ ഒന്ന് കളിച്ച് കാണണം അവിടെ ഇവിടെ തിരക്കിട്ടിട്ട് വരികയാണ്. അവിടുന്ന് പാടി കഴിച്ചിട്ട് പോകുന്നതാണ് ചുരുക്കം പറഞ്ഞാൽ. ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ അവിടുത്തെ SI പിന്നെ 2-3 പോലീസുകാരും രാത്രി ഡ്യൂട്ടി ആയിട്ട് അവരിങ്ങനെ വന്നു. അപ്പൊ ഈ ചാക്കും കെട്ടും ഒക്കെ പാടെ കണ്ടപ്പോ ആരാളത് എന്താ ചോദിച്ചു. വേണത് മരിച്ച അവിടുത്തെ ദിവസമുണ്ട് അതൊക്കെ പാടെടുക്കിയിരിക്കി കവർമാരാണ്. ചുരുക്കാലൊക്കെ കഴിച്ച് കാണിച്ചു കൊടുത്തു. കഴിച്ച് കാണിച്ചു കൊടുത്തപ്പോ ആള് ചോദിച്ചു ചായ കുടിച്ചിങ്ങനെ ചോദിച്ചു. ചായ കുടിച്ചിങ്ങനെ പറഞ്ഞു ഇനി വേണമെന്ന് ചോദിച്ചു. ഇനി വേണ്ടതായിരുന്നു ചുരുക്കം പറഞ്ഞ അയാൾ കളിപ്പിച്ചു. അവിടെ പാപ്പടെ കളിപ്പിച്ചു പണ്ടാർക്ക് അവിടെ ആ സുവർണയുടെ മുമ്പില് നിങ്ങളോട് പറയും നേരം വെളുക്കാൻ കാലത്ത് ഈ ചെലമ്പെട്ടിട്ട് കളിച്ചിട്ട് നോക്കുമ്പോ അങ്ങാടി നിറച്ച് മനുഷ്യൻ തിരിച്ചു ആള് പണ്ട് ചെട്ടിയമാരും
ഈ ശബ്ദം കേട്ടപ്പോ കുറെ ആളുകൾ കൂടി പൈക്കളക്കാരക്കാരും പറ്റിയും പറഞ്ഞൊക്കെ ചുരുക്കം ആളുകൾ ഞങ്ങൾ എവിടെ കൊണ്ടുവന്ന് കുട്ടുന്നു എവിടെ എസ് ഐയുടെ ജീപ്പിൽ കയറ്റിട്ട് ഇവിടെ ഈ വലിയ പാലത അന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് വണ്ടി പോലൂല പാലത്തിന്റെ അതുവരെയുള്ള കട്ട റോഡ് അവിടെ കൊണ്ടുവന്നു കളി കണ്ടിട്ട് കുഞ്ഞലി വേദിക്കാതുകൊണ്ട് തീരുമാനം കറക്റ്റ് കൂടെ കളിച്ചിരുന്ന കൂട്ടുകാരെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഒന്നും പറയാൻ പറ്റും കൂടെ കളിച്ചിരുന്നവരപ്പൊ ഞാൻ ഈ പറഞ്ഞ ചെഞ്ചനമായമാക്ക നാടകത്തില് വക്രയാക്ക ചീനിക്കൽ എണ്ണിക്കുട്ടിയാക്ക തമ്പലക്കോടം വക്രയാക്കും മരിച്ചിരിക്കണം ആരുമില്ല ഇത് കൂടെ കളിച്ച ആരും ഇപ്പൊ കൂടെ കളിച്ചവരിപ്പൊ ഈ ബിലാലിയാക്ക അവിടെ ഉണ്ട് അയാളിപ്പൊ ഇല്ലാത്ത പലാണ് മനസ്സിലായല്ലാതെ പിന്നെ ഇപ്പൊ വാപ്പുവാക്കണ്ടായിരുന്നു മൂപ്പര് മരിച്ചില്ലേ ഈ തോരക്കാട്ടിലോ കളി പഠിപ്പിച്ച ആരെങ്കിലും നിങ്ങൾ കളി പഠിപ്പിച്ചുകൊടുത്ത ഞാൻ പഠിപ്പിച്ചെടുത്ത് ഒരുപാട് ചെറുക്കന്മാർ കുട്ടികളൊക്കെ കാണലുണ്ട് പിന്നെന്താ അവരൊക്കെ കാണുമ്പോ ഉള്ള ആ പഴയ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ടോ കളി പഠിപ്പിച്ചു അപ്പൊ ഏത് പാട്ടാ പാടി കൊടുക്കല് ഒരു പാട്ട് ഞങ്ങൾക്ക് ഇപ്പൊ വേണ്ടിട്ട് ഇപ്പൊ നിങ്ങളെ പഠിപ്പിച്ച് കളി പഠിപ്പിച്ച കുട്ടികൾ ഇപ്പൊ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിട്ട് സ്ഥിരം പാടി കൊടുക്കുന്ന ഒരു രണ്ട് പാട്ടൊന്ന് പാടാവും അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ എന്താ ഓർമ്മയുള്ള ഒരു പാട്ട് ഇപ്പൊ സ്ഥിരം വഴിക്കുന്ന കാണുമ്പോ ആളുകൾ ചോദിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ അതൊന്ന് പാടിയാ മതി നിങ്ങൾ കളി പഠിപ്പിച്ച നിങ്ങൾ അറിയാവുന്ന ഒരുപാട് ആളുകൾ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നു സുഗന്ധപ്പൂമധുമഹൂപമലപ്പുറം ജിയാറത്തും കഴിഞ്ഞാൽ പോരുമ്പോൾ ചുരുക്കത്തിൽ ചതുർമയിൽ പാത നടന്ന് ഞാൻ നെരുക്കത്തിലൊരു കുന്ന് കേറുമ്പോൾ അത് മലപ്പുറം ക്രിസ്ത്യാന അത് ഞങ്ങൾ മലപ്പുറത്തേക്ക് പണ്ട് കോളിക്കളിക്ക് പോയി നന്ന് പാടിയിരുന്നു ആ പാട്ടൊക്കെ ഇന്നത്തെ കാലങ്ങളിൽ ഓരോ ഭാഗത്ത് ചെല്ലുമ്പോ ആ ഭാഗത്തെ കുറിച്ചും അല്ലെങ്കിൽ ആരെ വീട്ടിലാണോ അല്ലെങ്കിൽ എന്തിനാണോ ചെന്ന് വെച്ചാൽ അവരൊക്കെ ഇറക്കിക്കൊണ്ടുള്ള പാട്ടുകള് പാട്ടുകളായിരുന്നു അല്ലേ അങ്ങനെയായിരുന്നു കോഴിക്കളൊക്കെ പാട്ട് പാടുകയെ അല്ലാതെ ഇപ്പൊ എവിടുന്ന അപ്പഴക്കപ്പഴക്കെ എല്ലാ പാട്ടിനും പേര് കളിച്ചാലും നേരാവൂല അങ്ങനെ ഉണ്ടാവും ഈ കുഞ്ഞലി വ്യാജിക്കൊന്നും ഇപ്പൊ ഹരീശ്വരിന്റെ എഴുതാനും വായിക്കണമെന്നും വിചാരിക്കുന്നു അയാളൊക്കെ ഇങ്ങനെ കേട്ട് വരികയാണ് ഈ വരായിമാല അങ്ങോട്ട് പാടി കിടന്നിട്ട് അതിനിങ്ങനെ കളിച്ചു കൊടുക്കണോ അപ്പൊ ഓർമ്മ വെച്ചിങ്ങനെ എവിടെയെങ്കിലും പുതിയ കോലിക്കളി പാട്ടുകൾ വല്ലതും അറിയോ ഇപ്പോഴത്തെ ഒരു തലമുറ കളിക്കുന്ന കോലിക്കളിയിൽ കളിക്കുന്ന പാട്ട് എപ്പോഴും എന്ത് കോലിക്കളിയാ അതിനെ കുറിച്ച് അറിയില്ല ഇപ്പോഴത്തെ കോലിക്കളിനെ പറ്റി ഈ പടിഞ്ഞാറൻ കളിയൊക്കെ ഞാൻ കണ്ടുപോകും അതിലെന്താ ഒരു കാര്യമായ പാട്ടൊന്നും പാടുന്നില്ലേ ഇല്ല അല്ലെ ഉമ്മകളാണ് ഹുസൈനു ജമാൽ പൊന്നാരെ താളം മികന്റെ ബിവി ഹേമങ്ങൾ മെറ്റേ പണി ചിത്തിരം ആഭരണക്കോവായാണിന്റെ ബിവി അതൊക്കെയാണ് ഇപ്പൊ പുതിയ പാട്ടുകൾ പിന്നെ പഴയ കാലത്തെ പാട്ടുകൾ ചിലതും ഇപ്പൊ മനസ്സിന്റെ അടി പാടാൻ പറ്റില്ല അതി പാട്ടുകളാണ് അതൊന്നും ഇപ്പൊ നിങ്ങൾ ഈ കുട്ടികൾക്കൊന്നും പാടി തന്നാലേ തിരിയാവില്ല പിന്നെ ബദറൊക്കെ ഫുള്ളായിട്ട് പാടി ഞങ്ങളെ ബദറെ ഹുസൈനുൽ ജമാലൊക്കെ ആ ഒരു നാലുപേരി ഒന്ന് പാടാം കടകി മണത്തെ സമയത്തിൽ ഉടനവനെത്തി മനസുള്ളിൽ തരസി ജമുട്ടി മാതൂരത്തെ ഹുസൈനുൽ ജമാല അവളുടെ തരമായി നോക്കി മാറും വീടും ജനതുടഹാല തന തന തന്ത താനാ തന്ത തന തന തന്ത താനാ തന്ത തന തന തന്ത താനാ തന്ത തന തനി താന തനിനാ തന തന തന്ത താനാ തന്ത തന തനി താന ഇതിനൊക്കെ പിന്നാലെ പാടാൻ ആടുവാണെങ്കിൽ സാഹസം കിട്ടണ്ടേ കൂട്ടുകാരൊക്കെ പഴയ കൂട്ടുകാരത്തൊക്കെ കളിച്ച സമയത്ത് മറക്കാറാകാത്ത ഒരു അനുഭവം എന്താ കരക്കാൻ നേരത്തെ കേട്ടു നല്ല രസമുള്ള ഒരു പോക്ക് വരവുകള് ഈ സമയത്ത് ഈ കളിക്കാൻ പോകുമ്പോ ഇങ്ങനെ നേരം വഴുകി വന്നാലൊക്കെ വീട്ടിൽ നിന്നുള്ള സഹകരണം എങ്ങനെയായിരുന്നു സഹകരിക്കും കളിക്കാൻ പോകുമ്പോ ഇഷ്ടമായിരുന്നു അമ്മാക്കും വാപ്പാക്കൊക്കെ ഇഷ്ടമായിരുന്നു കളിക്കാൻ അത് ഞാൻ ചെറുപ്പം ഈ കളി പഠിച്ചതുകൊണ്ട് ഇപ്പത്തെ കളി എവിടെയുണ്ടെങ്കിൽ ഞാൻ കാണാതെ വന്ന് കുത്തിരുന്ന് പാപ്പ വന്ന് കാണും അല്ലെ ഈ പാട്ടിന്റെ രസം കൊണ്ട്
നല്ല പാട്ട് പാടി. ഞാൻ ഒച്ച നല്ല ഒച്ചയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ പ്രായത്തിൽ ഒച്ച നല്ല പവറൊക്കെ അന്നൊന്നും മൈക്ക് അല്ലെങ്കിലും വേണ്ടില്ല, പാടി അത്ര സൗണ്ട് ക്ലിയർ ആയിരുന്നു. അതിൽ അന്ന് ഞാൻ എന്റെ പെണ്ണുങ്ങളെ പിന്നെ കുടിയിന്ന് കരുവാറ്റിന്ന് പോരുമ്പോഴേ പിന്നെ ഈ പൂവമണ്ണാന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ്സിനാണ് പോരുന്നതേ. അപ്പൊ ഈ 4-4.5 മണിക്കൂർ ഈ പിന്നെ ഇതിലെ നീ പഞ്ചായത്തിന്റെ വകയായിട്ടൊരു ഗ്രാൻഡ് ഫോണിന്റെ ഗ്രാമഫോൺ റേഡിയോ അതിലൊരു പാട്ട് പാടുന്നുണ്ട്. ഞാൻ ബസ്സിലാണ് ഈ പാട്ട് കേട്ടപ്പോ ഞാൻ ബസ്സിന് ടിക്കറ്റ് എടുത്ത് മേലായിട്ടെടുക്കാണ് ഞാൻ അവിടെ ഇറങ്ങി. ഈ പാട്ട് അത് പാട്ടപ്പൊ കഴിക്കും, പക്ഷെ എന്തായാലും അതിന്റെ രസം കേട്ടപ്പോഴേ എന്നിട്ട് ഞാൻ ആ പാട്ട് കേട്ടു. കേട്ട് കൊറേ പഠിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ആ പാട്ട് പോകുന്നുണ്ട്. അതിപ്പോ എന്ത് പകരിയത്തെ പാട്ടാണ്. എന്റെ ഒരു പാട്ടുണ്ടായിരുന്നു, അതിപ്പോ ഞാൻ കുട്ടികൾക്കൊക്കെ പാടിക്കൊടുത്തിരുന്നു. ഈ സിനിമ പാട്ടാണേ, അത് സിനിമ പാടുന്ന ഇറങ്ങി ഉടനെ ആണത്. അപ്പൊ അത് ഇതിലിങ്ങനെ പാടുമ്പോ നല്ല രസമാണല്ലോ കേൾക്കാനേ. അത് കേട്ട് ആ പാട്ട് അവിടെ നിന്ന് പഠിച്ചു പോകുന്നു അല്ലേ. അവിടെ അങ്ങനെ ഇറങ്ങിയിട്ടാ പിന്നെ തിരിച്ചിട്ട് മനസ്സിൽ 2-3 പ്രാവശ്യം പാടൂല. അത് അപ്പൊ അപ്പഴങ്ങനെ അങ്ങനെ കുറെ മനസ്സിലായി അതിന്റെ. ഈ കൂട്ടുകാരായിട്ട് ഒത്ത് കളിക്കാൻ കൂടെ കളിക്കാനൊക്കെ പോകുമ്പോ എന്തെങ്കിലുമൊക്കെ തമാശകള് നമ്മള് കുട്ടികളെ ഒപ്പിക്കുമല്ലോ അല്ലെ. അന്നത്തെ പ്രായത്തെ അന്നത്തെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു നല്ലൊരു തമാശ എന്തായിരുന്നു ഞങ്ങളോട് പറയാൻ പറ്റുന്ന ഒരു തമാശ. അന്നൊക്കെ തമാശ അന്നിപ്പോ ഞാൻ ഇവരെ കൂട്ടത്തിൽ കളി പഠിക്കുന്ന കാലത്താണ് ഞാൻ ചെറുതാണ്, മറ്റവരൊക്കെ എന്തെങ്കിലും വയസ്സ് വലിയ ആളുകളാണ്. അപ്പൊ അവർക്കൊക്കെ എന്റെ വലിയ കാര്യം എനിക്ക് അവരെയും തന്നെ ഞാൻ അല്ലെങ്കിൽ അവർക്കിന്റെ കളിക്ക് പോകലും മാറ്റി ഈ പാട്ട് പാടാൻ ആള്. മലപ്പുറം കലക്ടർ വന്നു ഞങ്ങളവിടെ ബാങ്ക് ഉദ്ഘാടനത്തിന് വേണ്ടിട്ട് അയക്കുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ കുഞ്ഞലി വേദിക്ക് അന്ന് ഒഴിവില്ല, പാടലാണ് കലക്ടർ ഉദ്ഘാടനം, ബാക്കി കല്യാണത്തിന്റെ ഒന്നും മാറിയല്ല. ഇയാൾക്ക് പാടൽ തന്നുകൊട്ടാണ്, കൃഷി അടക്കണ്ടായാലും പാട്ട കൃഷി. ഇത് പിന്നെ വീട്ടിക്കാരാ ആചാര്യായിരുന്നു അത് പണിയെടുത്തിരുന്നത്. അയാള് പിന്നെ ഇവിടെ വന്ന് ഞങ്ങളെ ഇവിടെ ഫ്രണ്ട്സ് പോയിട്ട് കലക്ടർ വരുന്നുണ്ട് നിങ്ങൾ വരണം പറഞ്ഞിട്ട്. അപ്പൊ ഞാനന്ന് കളി പഠിക്കണുള്ളൂ, അപ്പൊ ഞാൻ പുറത്ത് നിന്ന് പാടിക്കൊടുത്തു പാട്ട്. ഒരു കലക്ടർ പോയി കുറുക്കൊക്കെ കൊടുത്തു വന്ന് കളിക്കാർ ഒരു കളിക്കാരൻ. ഇക്ക എന്താണ് ഈ കളി ഒക്കെ കഴിഞ്ഞ് ജീവിതം തുടങ്ങുന്ന സമയത്ത് എന്താണ് എന്ത് തൊഴിലാ ചെയ്തുകൊണ്ടിരുന്നിരുന്നു? ഞാനോ ജോലി എന്തായിരുന്നു? പാടത്ത് കന്നൂട്ട് സ്വന്തം പാടത്ത് കൃഷി തന്നെയല്ലേ? കൃഷിയാണോ? വീട്ടിലൊരുപാട് കന്നുകളെ 10-20 പോത്തും ആളൂട്ടുന്ന പോത്തുകളും കുറെ ചെറുമക്കളും പണിക്കാരും 10-200 കൃഷിയാണ്. എത്ര മക്കളുണ്ട്? ആറാണ്. ഈ 6 മക്കളിൽ ആരെങ്കിലും ഈ കോൽക്കളിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ആളുകൾ ഇല്ലല്ലേ.